പിന്നെ ഈ ഡ്രൈ ബൈറ്റ് എന്ന് പറയാറുണ്ട്. ഡ്രൈ ബൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞ കണക്ക് വിഷമുള്ള പാമ്പിന്റെ കടി തന്നെ ഇപ്പം വിഷം അതിന്റെ ഇരയിലാണ് പാമ്പ് ഉപയോഗിക്കുന്നത്. ഇപ്പൊ ഒരു മൂർഖൻ ഒരു ഇരയെ കീഴ്പ്പെടുത്തി ഭക്ഷിച്ച ശേഷം ഒരാളെ കടിക്കുവാണെങ്കിൽ വിഷം പരമാവധി അതിന്റെ ഇരയിൽ ഉപയോഗിച്ച് അതിന്റെ ഡൈജഷൻ എൻസൈമാണ് വിഷം. അപ്പൊ ആ പ്രോട്ടീൻ എൻസൈമാണ് അതിന്റെ അകത്തുള്ളത് ശരിക്കും. അപ്പൊ അതിനുശേഷം ഇരയെ കഴിച്ചതിന് ശേഷം ഒരാളെ കടിക്കുവാണെങ്കിൽ ചിലപ്പോൾ മരിക്കേണ്ട അളവിൽ വിഷം അയാളുടെ ശരീരത്തിൽ ഏൽക്കണമെന്നില്ല. അപ്പോൾ ചിലപ്പോൾ ആള് രക്ഷപ്പെടാം. അങ്ങനെ ആ ഡ്രൈ ബൈറ്റ് എന്ന് പറയുന്നത് മൈൽഡ് ആയിട്ടുള്ള ബൈറ്റ്. അപ്പൊ അതാണ് പറഞ്ഞത് ഈ അറിയാതെ ആൾക്കാർ മറ്റ് ചികിത്സാ രീതികൾ സമാന്തര ചികിത്സാ രീതികളൊക്കെ ഉള്ളവർ ഈ ഡ്രൈ ബൈറ്റ് ആണ് മുതലെടുക്കുന്നുണ്ടാവും. അതെ, കാരണം ഏതായാലും രോഗിക്ക് ചികിത്സിക്കേണ്ട ആവശ്യം വരുന്നില്ല. അപ്പോൾ മാരകമായ വിഷം ഏറ്റു എന്ന രീതിയിൽ വരുത്തി തീർത്തിട്ട് ചികിത്സിച്ച്